ഹായ് ഫ്രണ്ട്സ്, മുന്തിരിസ് കിച്ചൺ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ. ഇന്ന് മുതൽ നമ്മളിവിടെ ഓണ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ഓണ റെസിപ്പീസ് എല്ലാം നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണുക, അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, ഒപ്പം ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഓലനാണ് തയ്യാറാക്കാൻ പോകുന്നത്, സദ്യ സ്പെഷ്യൽ ഓലൻ. അപ്പോൾ ഓലൻ തയ്യാറാക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണിൽ ഓൾ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണമേ. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ സദ്യ സ്പെഷ്യൽ ഓലൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ വൻപയർ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വൻപയർ ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ചുമന്ന വൻപയർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം വെളുത്ത വൻപയർ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഓലൻ അത്ര ടേസ്റ്റി ആകില്ല. അതുകൊണ്ട് കഴിവതും ചുമന്ന വൻപയർ തന്നെ എടുക്കുക. അപ്പോൾ അത് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 2 വിസിൽ അടിച്ചാൽ മതിയാവും. അപ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമുക്കിനി ഇതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വൻപയർ ഞാനിവിടെ കുതിർത്ത് വെച്ചിരുന്നില്ല, അതൊന്ന് കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുതിർത്ത് വെക്കാവുന്നതേ ഉള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതിയാവും. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വിസിൽ ഇവിടെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2 വിസിലാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ 2 വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ പയറിവിടെ ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുമ്പളങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുമ്പളങ്ങയാണ്, അതായത് ആഷ് ഗോർഡ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കപ്പ് കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് കട്ട് ചെയ്ത് 1/2 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം ആ ഒരു ചവർപ്പും ആ ഒരു കറയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് 1/2 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. 5-8 പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് നിങ്ങളുടെ എരിവിനനുസരിച്ച്. നമ്മൾ മറ്റൊന്നും തന്നെ എരിവിന് വേണ്ടി ഇതിന് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ 5 പച്ചമുളക് ചേർത്ത് കൊടുത്തത്. അതുകൂടി ചേർത്ത ശേഷം നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ആവശ്യമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക, വെള്ളം കൂടാൻ പാടില്ല. ഒഴിച്ച ശേഷം നമുക്കിനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 1 വിസിൽ അടിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ നമ്മൾ കുമ്പളങ്ങ വേണം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ. വൻപയറിനേക്കാളും കൂടുതൽ നമ്മൾ കുമ്പളങ്ങ തന്നെ എടുക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ പയറുകറി പോലെ ആയിപ്പോവും. അപ്പോൾ ഇവിടെ ഏകദേശം 1 വിസിൽ അടിച്ചു വന്നിട്ടുണ്ട്. 1 വിസിൽ മതിയാവും. നമുക്കിനി ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത ശേഷം തണുത്തതിന് ശേഷം തുറന്ന് നോക്കുക. അപ്പം ഏകദേശം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് 2/2 പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് 2/2 പാലാണ് എടുത്തിട്ടുള്ളത്, അതായത് 1/2 മുറി തേങ്ങയുടെ പാല്. 2/2 പാൽ എല്ലാവർക്കും എടുക്കാൻ അറിയായിരിക്കും. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ആവശ്യത്തിന് ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് വെച്ച് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ തിളച്ച് ഒന്ന് പറ്റിയിട്ട് വരണം. ഇത് ഒരുപാട് വെള്ളം പോലെ ഇരിക്കാൻ പാടില്ല, കുറുകി തന്നെ ഇരിക്കണം. കാരണം ഇത് നമ്മൾ ഇലയിലൊക്കെ വിളമ്പുന്നതാണ് സദ്യക്ക്. അതുകൊണ്ട് ഒന്ന് കുറുകി കിട്ടുക. ഈ ഒരു പഴു ആകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് 1/2 പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് 1/2 പാലാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി മാത്രം കിട്ടുക. ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ എണ്ണ ഇട്ട് കൊടുക്കുക, എങ്കിലേ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടൂ. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് മൂടി വെക്കാം, ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു 5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇവിടെ 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ ഒരു എണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ഒരു നാടൻ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കോക്കനട്ട് ഓയിൽ തന്നെ ഇതിന് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓലൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ ഈ സദ്യ സ്പെഷ്യൽ ഓലൻ. നല്ലൊരു റെസിപ്പിയാണ് ഈ ഓലൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ തയ്യാറാക്കി നോക്കുക, ഒപ്പം ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. അതുപോലെ തന്നെ തുടർന്ന് നമ്മുടെ ഈ ഓണം സീരീസ് എല്ലാവരും കാണുക. നമ്മുടെ എല്ലാ റെസിപ്പീസും ഈ ഓണത്തിന് വേണ്ടി ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണിൽ ഓൾ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടേക്ക് കെയർ. ബൈ മുന്തിരി.